ഈ ഒരു ലെയർ ഒഴിവാക്കി ജസ്റ്റ് നമ്മുടെ കണ്ണ് മാത്രമായിരിക്കും അല്ലെങ്കിൽ തൊലി മാത്രമായിരിക്കണം നമ്മൾ പൊളിച്ചെടുക്കേണ്ടത്. പിന്നെ ഒരു പക്ഷേ നിങ്ങൾ ചെയ്തിട്ട് പിടിക്കാതെ പോയതിൻ്റെ പ്രധാന ഒരു കാര്യം നിങ്ങൾ കണ്ണ് പൊളിച്ചെടുക്കുമ്പോഴുള്ള ഒരു പ്രശ്നമാണ്. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ബഡ്ഡിങ് ടിപ്സാണ് പറയുന്നത്. അപ്പോൾ ഈ ടിപ്സും കൂടെ കൃത്യമായും മനസ്സിലാക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ബഡ് ചെയ്യുന്ന 100% പിടിപ്പിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ബഡ്ഡിങ് അല്ലെ ഒട്ടിക്കൽ എന്ന പ്രക്രിയയിൽ എന്താണ് നടക്കുന്നതെന്നുള്ളതാണ്. ബഡ്ഡിങ്ങിൽ ചെയ്യുന്നത് ഒരു ചെടിയിൽ നിന്നും ഒരു മുകുളം അല്ലെ ഒരു ബഡ് കണ്ണെടുത്ത് മറ്റൊരു ചെടിയിൽ കൊണ്ടുപോയി ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഏത് ചെടിയിൽ നിന്നും ബഡ് കണ്ണെടുക്കുന്നു, എപ്രകാരമുള്ള ചെടിയിൽ ഒട്ടിക്കുന്നു, അതുപോലെ തന്നെ ബഡ് കണ്ണെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പ്ലാസ്റ്റിക് ചുറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ ശേഷം കൊടുക്കേണ്ട പരിചരണങ്ങൾ, ഇവയെല്ലാം കൂടി കൃത്യമായും ശരിയായി ഇല്ല കൃത്യമായും ചേരുമ്പോഴാണ് നമ്മൾ ബഡ് ചെയ്യുന്നത് 100% പിടിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിന് തൊട്ട് മുന്നേ അപ്ലോഡ് ചെയ്ത വീഡിയോ കൊക്കോ ബഡ്ഡിങ്ങിൻ്റെ ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ആ വീഡിയോ കുറേയേറെ പേര് കണ്ടിട്ടുണ്ട്, കുറേയേറെ പേര് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ കുറച്ച് സംശയങ്ങളും നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. ഈ സംശയങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞ ഈ ബഡ്ഡിങ് അല്ലെങ്കിൽ കണ്ണൊട്ടിക്കൽ എന്ന പ്രക്രിയയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. അവർ ഒന്നാമത് പറഞ്ഞ കാര്യം അവർ ബഡ് ചെയ്തിട്ട് പിടിച്ചില്ല, ഇല്ലെങ്കിൽ അവർക്ക് സിമ്പിളായിട്ട് ബഡ് കണ്ണ് പൊളിച്ചെടുക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ മഴത്തൂളൽ ഇല്ല മഴവെള്ളം ഇറങ്ങി കണ്ണ് ചീഞ്ഞു പോയി എന്നുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മളോട് കുറച്ച് പേർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രശ്നങ്ങളെ എങ്ങനെ പരിഹരിക്കാം ഇല്ല ഓവർകം ചെയ്യാം എന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുന്നത്. ഈ പറഞ്ഞ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതാണ് നിങ്ങൾക്കുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടി അല്ലെങ്കിൽ നമ്മുടെ ബഡ്ഡിങ് ടിപ്സ്. അപ്പോൾ അതെന്തെല്ലാമാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായി ശ്രദ്ധിക്കേണ്ടത് എപ്രകാരമുള്ള ചെടിയിൽ നിന്നും കണ്ണെടുക്കണമെന്നും എപ്രകാരമുള്ള ചെടിയിൽ ചെയ്യണമെന്നും ഉള്ളതാണ്. ഈ ഒരു പ്രശ്നമാണ് നമ്മളോട് കുറച്ച് പേര് പറഞ്ഞത് തൊലി പൊളിക്കാൻ പറ്റിയില്ല എന്നുള്ളത്. ഇത് നമ്മൾ സെലക്ട് ചെയ്ത സ്റ്റമ്പിൻ്റെ ഇല്ല കിളിർപ്പിൻ്റെ ഒരു പ്രശ്നമാണ്. പ്രത്യേകിച്ച് കൊക്കോ ചെടിയെക്കുറിച്ച് പറയുവാണെങ്കിൽ ഇത് നമ്മൾ സെലക്ട് ചെയ്ത കിളിർപ്പിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ ഏത് ചെടിയിലും ബഡ് ചെയ്യുവാണെങ്കിൽ പോലും നമ്മളെപ്പോഴും നല്ല എനർജറ്റിക് ആയിട്ടുള്ള നന്നായിട്ട് വളർന്ന് നിൽക്കുന്ന രോഗബാധയൊന്നുമില്ല നല്ല ചെടിയിൽ നിന്ന് തന്നെ സ്റ്റമ്പ് എടുക്കാനും അതുപോലെ തന്നെ ഇതുപോലെ തന്നെ നല്ല കൊഴുപ്പിൽ വളർന്ന് നിൽക്കുന്ന നല്ല ആക്റ്റീവായിട്ടുള്ള അതായത് ബഡ് ചെയ്യാൻ നല്ല പരുവത്തിലുള്ള ചെടിയിൽ തന്നെ നമ്മൾ ബഡ് ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ നിങ്ങൾ കൊക്കോ ബഡ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ പൊളിഞ്ഞു പോരാത്തതിൻ്റെ ഈ പ്രശ്നം നിങ്ങൾ സെലക്ട് ചെയ്ത കിളിർപ്പിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ നമ്മളെപ്പോഴും നമ്മൾ ബഡ് ചെയ്യാൻ എടുക്കേണ്ട കണ്ണും അതുപോലെ തന്നെ ബഡ് ഒട്ടിക്കേണ്ട സ്റ്റമ്പും അല്ലെ കിളിർപ്പും എപ്പോഴും നല്ല എനർജറ്റിക്കായിട്ട് വളർന്നു നിൽക്കുന്ന നല്ല കൊഴുപ്പിൽ വളർന്നു നിൽക്കുന്ന നല്ല ആരോഗ്യമുള്ള ചെടികൾ തന്നെ ആയിരിക്കണം. അങ്ങനെയുള്ള ചെടിയിൽ നിന്ന് നമുക്ക് സിമ്പിളായിട്ട് തന്നെ കണ്ണ് പൊളിച്ചെടുക്കാനും അതുപോലെ തന്നെ ഒട്ടിക്കാനുള്ള ഭാഗത്തെ തൊലി പൊളിച്ചെടുക്കാനും എളുപ്പത്തിൽ തന്നെ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യേണ്ട കിളിർപ്പ് എങ്ങനെയുള്ള കിളിർപ്പായിരിക്കണമെന്നൊന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമുക്ക് കൊക്കത്തോട്ട് വേണ്ട അത്ര വെളിച്ചം ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ലെങ്കിലും ഞാൻ കാണിച്ചു തരാം. പിന്നെ നമുക്കങ്ങനെ എനർജറ്റിക് അല്ലാത്തൊരു കമ്പ് കിട്ടിയില്ല, അല്ലെങ്കിൽ നമ്മുടെ എല്ലാ കമ്പുകളും നല്ല എനർജറ്റിക്കായിട്ടാണ് നിൽക്കുന്നത്. ഞാൻ ഇപ്പോൾ നോക്കിയിട്ടൊരെണ്ണം കിട്ടിയത് ഇതാണ്. അപ്പോൾ ഇതിലേക്ക് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും ഇത് ഓൾറെഡി ഇപ്പോൾ ഉണങ്ങി ശോഷിച്ച് നിൽക്കുന്നതാണ്. ഇത് മഴ പെയ്ത സമയത്ത് മഴക്കാലത്ത് അങ്ങോട്ട് ചീഞ്ഞു പോയതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കി കമ്പുകളാണെങ്കിലും ഉണങ്ങി തന്നെയാണ് നിൽക്കുന്നത്. കൂടുതൽ കമ്പുകളും ഉണങ്ങിയതാണ്. അപ്പോൾ ഇങ്ങനെ ഉണങ്ങിയത് ഇല്ല മുരടിച്ച് ശോഷിച്ച് നിൽക്കുന്ന കമ്പുകളിലാണ് നമുക്ക് തൊലി പൊളിച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ഇതാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് പൊളിച്ചെടുക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ ഇതിലും തീരെ മുരടിച്ച് അല്ല ഒട്ടും വളർച്ചയില്ലാതെ ഒട്ടും എനർജറ്റിക് അല്ലാതെ നിൽക്കുന്ന കമ്പുകളാണ് നമ്മൾ തൊലി പൊളിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുള്ളതായിട്ട് കാണുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒരു പക്ഷേ പൊളിച്ചെടുക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. പക്ഷേ ഇതിലും മുരടിച്ച് നിൽക്കുന്ന അല്ലെങ്കിൽ ഒട്ടും കൂമ്പില്ലാതെ തളിർപ്പില്ലാതെ നിൽക്കുന്ന കമ്പുകളാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്. അത്യാവശ്യം എനർജറ്റിക്കായിട്ട് അല്ലെങ്കിൽ നല്ല കരുത്തിൽ തന്നെ വളർന്നു നിൽക്കുന്ന കമ്പുകളിലാണ് നമ്മൾ ബഡ് ചെയ്യേണ്ടത്. അപ്പോൾ കൊക്കോയെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ രോഗബാധയൊന്നും ഏൽക്കാത്ത അല്ലെങ്കിൽ പുഴു ഒന്നും തിന്നാത്ത ഈ പുഴു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ബഡ് ചെയ്യാൻ പരുവത്തിനായോ ഏകദേശം ഒരു വർഷത്തോളം അടുത്ത് പ്രായമുള്ള ചെടികളെ ആണ് ഈ പുഴു ബാധിക്കുന്നത്. ഈ പുഴു തിന്നുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് അതിൻ്റെ തൊലിയായിരിക്കും. അത് തൊലി ചുറ്റും അങ്ങ് തിന്നുവാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ തിന്നിട്ടുണ്ടെങ്കിൽ മഴക്കാലത്തൊക്കെ ആണെങ്കിൽ ആ ചെടി ഉണങ്ങിപ്പോകത്തില്ല, വേനലാണെങ്കിൽ ഉണങ്ങിപ്പോകും. പക്ഷേ എന്നാലും അത് മുരടിച്ച് ആക്റ്റീവ് അല്ലാതെ അല്ല ജീവനില്ലാതെ ആയിരിക്കും നിൽക്കുന്നത്.
അങ്ങനെയുള്ള ചെടിയിലാണ് നമ്മൾ ബഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തൊലി പൊളിച്ചെടുക്കാൻ പറ്റത്തില്ലാത്തത്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ പുഴുക്കുത്തൊന്നും ഏൽക്കാത്ത, അല്ല പുഴുവിൻ്റെ ആക്രമണമൊന്നും ഉണ്ടാകാത്ത, അല്ലെങ്കിൽ രോഗബാധയൊന്നും ഏൽക്കാത്ത. രോഗബാധ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഴക്കാലത്ത് നമ്മൾ തുരിശൊന്നും അടിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ ബോഡോ മിശ്രിതം തളിച്ചില്ലെങ്കിൽ ഈ കമ്പും ഇലയെല്ലാം നന്നായിട്ട് അങ്ങ് ചീഞ്ഞങ്ങ് പോകും. അതിനുശേഷം ചിലപ്പോൾ തളുത്ത് വന്നിട്ടുണ്ടാവുകയില്ല. അങ്ങനെ തളുത്ത് വരാതെ മുരടിച്ച് നിൽക്കുന്ന ചെടികളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ചെടികളെയൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല എനർജറ്റിക്കായിട്ട് നല്ല കൊഴുപ്പിൽ തന്നെ വളർന്നു നിൽക്കുന്ന നല്ല ആരോഗ്യമുള്ള ചെടിയിൽ വേണം നമ്മൾ ബഡ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഇതുപോലെ നല്ല എനർജറ്റിക്കായിട്ട് നന്നായിട്ട് തളിർപ്പെടുത്ത് നിൽക്കുന്ന ചെടി അല്ല കമ്പ് തന്നെ വേണം. അപ്പോൾ ഈ കമ്പ് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും, ഇതുണ്ടോ, നന്നായിട്ട് തളിർത്താണ് നിൽക്കുന്നത്. നമ്മൾ ബഡ് ചെയ്യാൻ കണ്ണെടുക്കേണ്ടതും ഇതുപോലെ നല്ല എനർജറ്റിക് ആയിട്ടുള്ള കമ്പ് തന്നെ ആയിരിക്കണം. അപ്പോൾ ഇതാണ് തൊലി പൊളിച്ചെടുക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു പ്രശ്നത്തിനുള്ള പരിഹാരം. അതുപോലെ തന്നെ നമ്മൾ ഏത് തരത്തിലുള്ള കണ്ണെടുക്കണം, ഇല്ലെങ്കിൽ ഏത് തരത്തിലുള്ള കമ്പ് സെലക്ട് ചെയ്യണം എന്നുള്ളതിനും ഉള്ള മറുപടിയാണിത്. അതുപോലെ തന്നെ പിന്നെ നമ്മളോട് പറഞ്ഞൊരു സംശയമാണ്, അല്ലെങ്കിൽ ചോദിച്ചൊരു പ്രശ്നമാണ്, മഴത്തൂളലുണ്ടായി ഇല്ല മഞ്ഞ് വീഴുമ്പോൾ വെള്ളം ഇറങ്ങി കണ്ണ് ചീഞ്ഞ് പോകുന്നു എന്നുള്ളത്. അപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് ഇപ്പോൾ സ്വാഭാവികമായിട്ടും വേനൽ മഴ ഉണ്ടാകാനുള്ള സാധ്യതയുള്ള ടൈമാണിത്. അപ്പോൾ മഴ പെയ്യാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ബഡ് ചെയ്യുമ്പോൾ വെള്ളം അകത്തേക്ക് ഇറങ്ങാതിരിക്കാനായിട്ട് നമുക്ക് പ്ലാസ്റ്റിക് ചുറ്റുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് ബഡ്ഡിങ് വായ്സ് ഉപയോഗിക്കാം. ഈ വായ്സ് ഉപയോഗിക്കുന്നതിലൂടെ ഒരു പരിധിയല്ല വെള്ളം ഇറങ്ങാതെ നമുക്ക് സൂക്ഷിക്കാം. അപ്പോൾ നമ്മൾ ചുറ്റേണ്ടത് മഴയൊക്കെയുള്ള സമയത്താണെങ്കിൽ, അല്ലെങ്കിൽ മഴ പെയ്യാനുള്ള സാധ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പ്ലാസ്റ്റിക് ചുറ്റേണ്ടത് താഴേന്ന് മുകളിലേക്കാണ്. താഴേന്ന് മുകളിലേക്ക് ചുറ്റുമ്പോൾ ഒരു ലെയറിന് പുറമെയാണ് അടുത്ത ലെയർ വരുന്നത്. അങ്ങനെ ചുറ്റുമ്പോൾ ചുറ്റിയതിന് ശേഷം മുകളിൽ നമ്മൾ കെട്ടിട്ടതിന് ശേഷം ആ ഭാഗത്ത് മുകളിൽ കംപ്ലീറ്റ് നമ്മൾ ചുറ്റി വായ്സ് ഉരുക്കി തൂത്ത് കൊടുത്താൽ മതി. അപ്പം വെള്ളം ഇറങ്ങത്തില്ല. ഒരു ലെയറിന് പുറമെയാണ് അടുത്ത ലെയർ വരുന്നത്. അപ്പോൾ വെള്ളം ഇറങ്ങത്തില്ല. അപ്പോൾ ഇതാണ് മഴയുള്ള സമയത്ത് നമ്മൾക്ക് ചുറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇത് ഞാൻ കാണിച്ചു തരാം എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത്. മഴക്കാലത്ത് ചുറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യത്തെക്കുറിച്ചാണ്. അപ്പോൾ ഇത് നമ്മൾ ഒറിജിനലായിട്ട് ചെയ്യുന്നൊന്നും അല്ല. എന്ന് വെച്ചാൽ നമ്മൾ ഈ തൊലിയൊക്കെ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇത് ഡെമോൺസ്ട്രേഷൻ കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആ എടുത്ത കണ്ണ് തന്നെ ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വെക്കുന്നു. ശേഷം നമ്മൾ മഴയുള്ള സമയത്ത് ചുറ്റേണ്ടത് താഴേന്ന് മുകളിലേക്കാണ്. അപ്പോൾ നമ്മൾ ഒരു വിരൽ ആദ്യം അങ്ങനെ ഉറപ്പിച്ച് പിടിക്കുക. ശേഷം താഴെ ഭാഗത്തു നിന്ന് ചുറ്റി തുടങ്ങുക. ആദ്യത്തെ ഒരു ചുറ്റാനാണ് കുറച്ച് പ്രയാസമുള്ളൂ. ശേഷം പിന്നെ നമ്മൾ എളുപ്പത്തിൽ അങ്ങ് ചുറ്റിവിടാം. അപ്പം നമുക്കിങ്ങനെ താഴേന്ന് മുകളിലേക്കാണ് ചുറ്റേണ്ടത്. അപ്പം നന്നായിട്ട് വലിച്ച് തന്നെ നല്ല മുറുക്കി തന്നെ നമ്മൾ ചുറ്റണം. അപ്പം ഇങ്ങനെ താഴേന്ന് മുകളിലേക്കാണ് ചുറ്റേണ്ടത്. അപ്പോൾ നമ്മൾ കണ്ണിന് മകൾ ഭാഗം വരെ നന്നായിട്ട് ചുറ്റുക. ശേഷം നമ്മൾ ഇവിടെ ടൈറ്റ് ചെയ്ത് നന്നായിട്ട് കെട്ടുക. കെട്ടിയതിന് ശേഷം ഇങ്ങനെ മേൽഭാഗത്ത് നമ്മൾ ബഡ്ഡിങ് വായ്സ് വാങ്ങാൻ കിട്ടും. ഈ ബഡ്ഡിങ് പ്ലാസ്റ്റിക് ഒക്കെ കിട്ടുന്ന കടയിൽ തന്നെ നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഈ ഭാഗത്തായിട്ട് നമ്മൾ മേളിൽ ബഡ്ഡിങ് വായ്സ് ഉരുക്കി തേച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ വെള്ളം ഇറങ്ങത്തില്ല. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലെയറിന് മേളിലായിട്ടാണ് അടുത്ത ലെയർ വരുന്നത്. ഞാനൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും, ഇതുണ്ടോ, ഒരു ലെയറിന് മേളിലായിട്ടാണ് അടുത്തടുത്ത ലെയറുകൾ വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഇവിടെ ഒരു തുള്ളി വെള്ളം വീണാലും കൃത്യമായിട്ട് ഇത് താഴേക്ക് ഒലിച്ച് പോയിക്കോളും. ഇതിന് അകത്തേക്ക് ഇറങ്ങത്തില്ല. അതുകൊണ്ട് നമ്മളിവിടെ ഈ ഭാഗത്ത് മേളിലായിട്ട് നമ്മൾ വായ്സ് തൂത്ത് കൊടുത്തു കഴിയുമ്പോൾ ഇവിടെ ഇങ്ങനെ ഈ ഒരു ലെയർ കൂട്ടി ഇങ്ങനെ നമ്മൾ മേളിലായിട്ടാണ് വായ്സ് തൂത്ത് കൊടുക്കേണ്ടത്, ബഡ്ഡിങ് വായ്സ്. ശേഷം നമ്മൾ താഴേക്ക് ഓരോ ലെയർ ഇങ്ങനെ ഓടുകമ്പെത്തിയ പോലെ ഒരു ലെയറിന് മേളിലായിട്ടാണ് അടുത്ത ലെയർ വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മഴക്കാലത്ത് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ, അല്ലെങ്കിൽ മഴയുള്ള സമയത്ത് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ വെള്ളം ഇറങ്ങി കണ്ണ് ചീഞ്ഞു പോകത്തില്ല. അപ്പോൾ ഇതാണ് മഴക്കാലത്ത് നമ്മൾ ചുറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പേര് പറഞ്ഞൊരു പ്രശ്നം ബഡ് ചെയ്തിട്ട് പിടിച്ചില്ല എന്നുള്ളതാണ്. പക്ഷേ കൊക്കോ ബഡ് ചെയ്താൽ പിടിക്കാനായിട്ട് ഏറ്റവും എളുപ്പമുള്ളൊരു ചെടി തന്നെയാണ്. എല്ലാം തന്നെ നമ്മൾ ബഡ് ചെയ്യുന്ന എല്ലാം തന്നെ പിടിക്കും. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ചെയ്തത് പിടിക്കാത്തത് നിങ്ങൾ ആദ്യമായിട്ട് ചെയ്തതുകൊണ്ടാകാം. അപ്പോൾ ഒരു പ്രാവശ്യം 1-2 പ്രാവശ്യം കൂടെ ട്രൈ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും പിടിക്കും. അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ കൂടി ഒരു പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയ കുറച്ച് കാര്യങ്ങളുണ്ടാകാം. ആ കാര്യങ്ങളാണ് നമ്മളിനി പറയുന്നത്. തീർച്ചയായിട്ടും ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളൊന്ന് ചെയ്യാൻ ശ്രമിക്കണേ. 100% നമുക്ക് പിടിപ്പിക്കാം. അപ്പോൾ നമ്മൾ ഇനി പറയുന്ന ബഡ് കണ്ണെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്.
ജസ്റ്റ് ഒരു മുകുളം അല്ലെങ്കിൽ ഒരു മുകുളം മാത്രം തൊലിയോട് ചേരുന്ന അല്ല തൊലിയിലുള്ള ഒരു മുകുളം മാത്രമാണ് നമ്മൾ എടുത്തിട്ട് മറ്റൊരു ചെടിയിൽ കൊണ്ട് ഒട്ടിച്ച് അത് വളർന്ന ഒരു മരമായിട്ട് മാറുന്നത്. അപ്പോൾ ആ ഒരു മുകുളത്തിനാണ് നമ്മൾ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്പോൾ ആ മുകുളം എടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നല്ല ശ്രദ്ധ കാണിക്കണം. നല്ല മൂർച്ചയുള്ള കത്തി ഉപയോഗിച്ച് ചതവൊന്നും വരാതെ, അതായത് നമ്മുടെ മുകുളത്തിന് ചതവൊന്നും വരാതെ കൃത്യമായിട്ട് മുറിച്ചെടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ഒട്ടിക്കേണ്ട ചെടിയിൽ അല്ലെങ്കിൽ ഒട്ടിക്കേണ്ട കമ്പിലും ഇതുപോലെ തന്നെ ഈ കണ്ണ് അല്ലെങ്കിൽ മുകുളം വെക്കാൻ പാകത്തിനുള്ള സ്ഥലത്തെ തൊലി പൊളിച്ചെടുക്കണം. അപ്പോൾ ഇത് രണ്ടും നമ്മൾ കെയർഫുള്ളായിട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഈ ബഡ് കണ്ണിനുള്ളിൽ കയറി കൈ ഉപയോഗിച്ച് പിടിക്കാതിരിക്കുക. നമ്മുടെ കയ്യിൽ നമ്മൾ കാണാതെ തന്നെ ചെറിയ ചെറിയ പൊടി കാണും. അപ്പോൾ ഇത് നമ്മൾ കണ്ണിനുള്ളിൽ കയറി പിടിക്കുമ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന പൊടി അതിലേക്ക് പറ്റും. അപ്പോൾ കണ്ണിനുള്ളിൽ പിടിക്കാതെ കണ്ണിൻ്റെ സൈഡിൽ മാത്രം, ഈ മുകുളത്തിൻ്റെ സൈഡിൽ മാത്രം പിടിച്ച് നമ്മൾ കൊണ്ടുപോയി ഒട്ടിക്കേണ്ട ഭാഗത്ത് ഒട്ടിക്കുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ കണ്ണെടുത്താൽ നമ്മൾ ആദ്യമേ ചെയ്യേണ്ട ഭാഗത്തെ തൊലിയാണ് മാറ്റേണ്ടത്. എന്നുവെച്ചാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ, അതായത് അധികം നേരം വെച്ചുകൊണ്ടിരിക്കാതെ തന്നെ നമ്മൾ കണ്ണ് ഉറപ്പിക്കേണ്ട ഭാഗത്ത് ഉറപ്പിക്കണം. കൊക്കോയെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ കൊക്കോയ്ക്ക് പശ പോലെയുള്ള ഒരു നനവുണ്ട്. ആ നനവ് ഉണങ്ങി പോകുന്നതിന് മുന്നേ തന്നെ ഒട്ടിക്കുമ്പോഴാണ് അത് പിടിക്കുകയുള്ളൂ. അതുപോലെ തന്നെ കണ്ണിനുള്ളിലും വെക്കേണ്ട ഭാഗത്തും കരടും പൊടിയൊന്നും ഇല്ല എന്നുള്ള കാര്യം ഉറപ്പുവരുത്തണം. ചെറിയൊരു പൊടിയുടെ അംശം ഉണ്ടെങ്കിൽ പോലും ആ കണ്ണ് പിടിക്കത്തില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മറ്റൊരു ചെടിയിൽ നിന്ന് എടുക്കുന്ന ഒരു മുകുളം ആണ് പിടിപ്പിക്കുന്നത്. അപ്പോൾ അത് പിടിച്ച് വരണമെങ്കിൽ നമ്മൾ അത്രയുള്ള ഒരു പ്രിക്കോഷൻ അല്ലെങ്കിൽ അത്രയും കെയർ ആയിട്ട് ചെയ്താൽ മാത്രമാണ് പിടിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും പൊടിയൊന്നും ഇല്ല എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തണം. പിന്നെ ഒരു പക്ഷേ നിങ്ങൾ ചെയ്തിട്ട് പിടിക്കാതെ പോയതിൻ്റെ പ്രധാന ഒരു കാര്യം, നിങ്ങൾ കണ്ണ് പൊളിച്ചെടുക്കുമ്പോഴുള്ള ഒരു പ്രശ്നമാണ്. നിങ്ങൾ കത്തിയുടെ മൊന ഉപയോഗിച്ച് ഇങ്ങനെ അല്ലാണ്ട് ഇങ്ങനെ കുത്തി പൊളിച്ചെടുക്കുമ്പോൾ ഈ തൊലി മാത്രം ആയിരിക്കില്ല നിങ്ങളുടെ ബഡ് കണ്ണിനൊപ്പം ഇല്ല മുകുളത്തിനൊപ്പം പൊളിഞ്ഞു പോന്നിട്ടുണ്ടാവുക. ഈ തൊലിക്കും തായ്തടിക്കും ഇടയിലായിട്ട് ഒരു ലെയർ ഇല്ല ഒരു പാട പോലെ ഒരു ഭാഗം കൂടിയുണ്ട്. ആ ഭാഗം കൂടി ഒരു പക്ഷേ നിങ്ങളുടെ കണ്ണിനൊപ്പം പൊളിഞ്ഞു പോന്നിട്ടുണ്ടാവും, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഇത് ശ്രദ്ധിക്കാതെ നമ്മൾ ആ കണ്ണെടുത്തുകൊണ്ട് നേരെ കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പിടിക്കാൻ പോകുന്നില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഒന്നും തന്നെ മനസ്സിലായിട്ടുണ്ടാകുകയല്ലായിരിക്കും. ഞാൻ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അത് വ്യക്തമായിട്ട് മനസ്സിലാകും. അതായത് നമ്മൾ ബഡ് ചെയ്യാനായിട്ട് മുകുളം ഇരിക്കുന്ന തൊലി മാത്രമാണ് എടുക്കേണ്ടത്. അതുപോലെ തന്നെ ബഡ് വെക്കേണ്ട ഭാഗത്തെ തൊലി മാത്രമാണ് പൊളിച്ചെടുക്കേണ്ടത്. ഒരുപാട് കത്തി ഉപയോഗിച്ച് ഇങ്ങനെ അമർത്തി ഇങ്ങനെ പൊളിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ തൊലിക്കൊപ്പം തന്നെ നമ്മുടെ തൊലിക്ക് അകത്തായിട്ടുള്ള തായ്തൊടിയോട് ചേർന്ന ഭാഗത്ത് തായ്തടിയുടെ ഒരു ലെയറുണ്ട്. ഇല്ല തായ്തടിയുടെ ഒരു പാളി പോലെ അല്ലെങ്കിൽ ഒരു പാട പോലെ ഒരു തൊലിയുണ്ട്. ആ തൊലിയും കൂടെ പൊളിഞ്ഞു പോരാതെ നോക്കണം. ആ തൊലിയും കൂടെ പൊളിഞ്ഞ് നിങ്ങളുടെ കണ്ണിനൊപ്പം ഇരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ ബഡ് ചെയ്തിട്ട് പിടിക്കാതെ പോകുന്നതിൻ്റെ കാര്യം. അപ്പോൾ ഞാനൊന്ന് കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. ബഡ് ചെയ്യാനായി ഈ കണ്ണാണ് എടുക്കുന്നതെങ്കിൽ ഈ കണ്ണ് നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇത് നമ്മൾ ജസ്റ്റ് ഒരു ഡെമോ മാത്രമാണ് കാണിക്കുന്നത്. നമ്മളിത് ഒറിജിനലായി ചെയ്യുന്നൊന്നുമല്ല. അപ്പം നമ്മൾ ഇതിങ്ങനെ മുറിച്ച് നമ്മളിതിങ്ങനെ പൊക്കിയെടുക്കുമ്പോൾ ജസ്റ്റ് ഈ തൊലി മാത്രമാണ് പൊക്കിയെടുക്കേണ്ടത്. നമ്മുടെ ബഡ് കണ്ണ് മാത്രമാണ് പൊളിച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഒരുപാട് ഇങ്ങനെ അമർത്തി ഇങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ബഡ് കണ്ണിനൊപ്പം ഇതുണ്ടോ, ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ബഡ് കണ്ണ് മാത്രമേ ഉള്ളൂ, ഇവിടെ തൊലിയുടെ അംശമൊന്നുമില്ല. പക്ഷെ നിങ്ങളിങ്ങനെ ഒരുപാട് അമർത്തി ഇങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഈ തായ്തടിയോട് ചേർന്നിരിക്കുന്ന ഈ ഒരു ലെയർ ഇത് കണ്ടോ, ഈ ഒരു ലെയർ കൂടി നിങ്ങളുടെ കണ്ണിനൊപ്പം പൊളിഞ്ഞു പോരും. നിങ്ങളത് ശ്രദ്ധിക്കാതെ കൊണ്ടുപോയി വെക്കുകയും ചെയ്യും. അപ്പോഴാണ് നിങ്ങൾ ബഡ് ചെയ്തിട്ട് പിടിക്കാതെ പോകുന്നത്. അതായത് നമ്മുടെ തൊലിക്കും നമ്മുടെ പൊളിച്ചെടുക്കുന്ന ഈ തൊലിക്കും തടിക്കും ഇടയിലുള്ള ഒരു ലെയറാണിത്. അപ്പോൾ ഈ ഒരു ലെയർ നമ്മളിങ്ങനെ ഒരുപാട് ഇങ്ങനെ അമർത്തി പിടിച്ചിട്ടുണ്ടെങ്കിലാണ്, അല്ലെങ്കിൽ കത്തി ഉപയോഗിച്ച് ഇങ്ങനെ അമർത്തി അങ്ങനെ ഒരുപാട് ഇങ്ങനെ അമർത്തി ഇങ്ങനെ എടുക്കുമ്പോഴാണ് തൊലിക്കപ്പോൾ ഈ ഒരു ലെയറും കൂടെ പൊളിഞ്ഞു പോരുന്നത്. അപ്പോൾ ഇത് ഈ തടിയുടെ ഈ ലെയറാണ്, ഈ തായ്തടിയുടെ ഈ ലെയർ പൊളിഞ്ഞു പോന്നിട്ടുണ്ടെങ്കിൽ, ഈ തൊലിയുടെ ഒപ്പം പൊളിഞ്ഞു പോന്നിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ കൊണ്ടുവന്ന് ബഡ് കണ്ണ് വെച്ചിട്ട് കെട്ടി വെച്ചാൽ പിടിക്കാൻ പോകുന്നില്ല. നമ്മൾ ബഡ് കണ്ണ് എടുക്കുമ്പോഴാണെങ്കിലും, അത് നമ്മൾ ചെയ്യേണ്ട കണ്ണ് എടുക്കുമ്പോഴാണെങ്കിലും അതിൻ്റെയും തടിയിൽ നിന്നും ഈ ലെയർ ഒഴിവാക്കി നമ്മുടെ തൊലി മാത്രം, ഈ ബഡ് കണ്ണിരിക്കുന്ന തൊലി മാത്രമാണ് നമ്മൾ പൊളിച്ചെടുക്കേണ്ടത്. ഈ ഒരു ലെയറും കൂടെ നമ്മുടെ തൊലിയുടെ കൂടെ ഊരി പോരുമ്പോഴാണ് നമ്മുടെ കണ്ണ് പിടിക്കാതെ പോകുന്നത്.
അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇത് പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ ചെയ്യുന്ന കാര്യമാണ്. ഇത് ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ഒരുപക്ഷെ നിങ്ങളുടെ കണ്ണ് പിടിക്കാതെ പോകുന്നതിൻ്റെ 100% കാരണം. ഇത് നമ്മൾ തൊലി പൊളിക്കുമ്പോഴും അതെ, നമ്മുടെ ബഡ് കണ്ണിലേക്ക് ആവശ്യമുള്ള ബഡ് കണ്ണെടുക്കുമ്പോഴും നമ്മൾ ഈ കാര്യം ശ്രദ്ധിക്കണം. ഈ തായ്തടിയോട് ചേർന്നിട്ട് നിൽക്കുന്ന ഈ ഒരു തൊലി പൊളിഞ്ഞു പോരാതെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് ജസ്റ്റ് ഡെമോ ആണ്. ഇങ്ങനെ ഒരുപാട് നേരം വെച്ചുകൊണ്ടിരുന്നാലും ഇങ്ങനെ കൈ ഉപയോഗിച്ച് കണ്ണിനകത്ത് കയറി പിടിച്ചാലൊന്നും നമ്മുടെ കണ്ണ് പിടിക്കത്തില്ല. അപ്പോൾ നമ്മൾ കണ്ണ് എടുത്തിട്ടുണ്ട് എപ്പോഴും ഇങ്ങനെ സൈഡിലേ പിടിക്കാവുള്ളൂ, കണ്ണിനകത്ത് കയറി വിരൽ ഉപയോഗിച്ച് പിടിക്കാതിരിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ സംസാരിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ജസ്റ്റ് ഇന്ന് തൊട്ട് മുന്നേ ഒന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഉൾപ്പെടുത്താൻ മറന്നുപോയതും ഇല്ല നമുക്കുണ്ടായ ചെറിയൊരു മിസ്റ്റേക്ക് നമ്മുടെ പ്രേക്ഷകരെ അല്ല ശ്രോതാക്കൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ തെറ്റുകൾ നിങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോഴാണ് നമുക്ക് തിരുത്താൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണുന്നു എന്ന് അറിയുന്നതിൽ തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. അതുപോലെ തന്നെ കൊക്കോ കൃഷി ചെയ്യുന്നവർ, പ്രത്യേകിച്ച് ഇപ്പോൾ ഹൈറേഞ്ചിലൊക്കെ ഉള്ളവരാണെങ്കിൽ കൂടുതലായിട്ടും കൃഷി ചെയ്യുന്നത് പ്രാകൃതം കൊക്കോകളും ഇല്ല പ്രായമേറിയ അല്ലെങ്കിൽ ഉൽപ്പാദനശേഷി കുറവുള്ള കൊക്കോകളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് എളുപ്പത്തിൽ തന്നെ ബഡിങ്ങിലൂടെ നമ്മുടെ ഹൈബ്രിഡ് ഇനങ്ങളാക്കി മാറ്റാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്താൽ നമുക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ മറക്കാതെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞ ബഡിങ്ങിനെ കുറിച്ച് പറഞ്ഞ ഈ ടിപ്സുകൾ അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കൊക്കോ ബഡ് ചെയ്യുമ്പോൾ മാത്രം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളല്ല, ഏത് ചെടി ബഡ് ചെയ്യുമ്പോഴും ഈ കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ബഡ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, ബഡിങ്ങൊക്കെ ഇഷ്ടമുള്ള എല്ലാവരിലേക്കും വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യുമ്പോഴാണ് അറിയാത്തവർക്കും ഈ കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ടാറ്റാ ബൈ ബൈ.